ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിനി ബോട്ടിലേക്ക് കയറാൻ പോകാം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വിശേഷം കാണാം. ഇല്ല നമ്മളതെങ്ങനെ
അങ്ങനെ ഒരു പാതിരാമണ്ഡലം എന്ന് പറയുന്ന ഒരു ദ്വീപിൻ്റെ അടുത്ത് ഇപ്പോൾ നിർത്തിയേക്കോട്ടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് അങ്ങോട്ട് ദ്വീപാണ്. അപ്പോൾ എന്തോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി അങ്ങോട്ടൊന്ന് കാണാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, പാതിരാമണൽ വിനോദസഞ്ചാര കേന്ദ്രം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. മൊത്തം കാടും കാര്യങ്ങളൊക്കെയാണ്. പോകാൻ വേണ്ടി വഴികൾ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, പാറക്കല്ല് ടൈൽസ് പോലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ബ്ലാക്ക്മെയിൽ ചെയ്യുക. നമ്മള് വരുന്ന കണ്ടപ്പോ പക്ഷി നല്ല ഓടി. ശ്രീനാരായണ ടെമ്പിൾ അത് അടിച്ചിട്ടേക്കുക. ഇതാണ് എൻ്റെ പോയിന്റ്. കുരങ്ങ കണ്ട കുരങ്ങത്തി കണ്ട കണ്ട ആ അങ്ങനെ ഞാലിയൊക്കെ കിടക്ക്, വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ചെല്ലേ ഞാലിയൊക്കെ കിടക്ക്, ചെല്ലേ ഇങ്ങനെ ഞാലി കിടക്ക്. ഇങ്ങനെ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ താക്കിട്ട് നിന്നേ നിന്നേ വീഴുന്ന നിന്ന് നിന്നേ. അങ്ങനല്ല, ആളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ വിട്ട് ഇങ്ങനെ ഇരിക്കത്തില്ലേ. കാലത ചവിട്ടണം, ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം. ഒരു കാലത ചവിട്ട്, ആ താഴത്തേല് ഇച്ചിരി മേലോട്ട് ചവിട്ട്. ഞാൻ പറഞ്ഞുതരാം. ഇത് ചവിട്ട്, ഇതേ ചവിട്ട്, ഇതേ ചവിട്ട്, ചവിട്ട് മോളെ. ആ അത് ചവിട്ട്, ഇതിൻ്റെ മണ്ടയ്ക്ക് ചവിട്ട്. അതെ ചവിട്ട്, അതെ ചവിട്ടിട്ട്. ആ എന്നിട്ട് ഒരു കാലത്ത് താഴോട്ട് വെച്ചിട്ട് കൈ ഇങ്ങനെ വേണം. ഇട് കൈ ഇങ്ങനെ, ഒരു കൈ ഇങ്ങനെ ഇട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ. മരം കയറി പെണ്ണ് തള്ളി അപ്പുറത്തോട്ടൊക്കെ വിട്, അതുവഴി അപ്പുറത്ത് പോട്ടെ. കൊരങ്ങത്തി
ഇറങ്ങല്ലേ ഫോട്ടോ എടുക്കാം. ഇവിടുത്തെ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മളിനി ബോട്ടിലോട്ട് പോകാൻ പോവാണ് ഫുഡ് കഴിക്കാൻ. ഇവിടെ അത്ര വലിയ രസവും കാര്യങ്ങളൊന്നും ഇല്ല, മൊത്തം കാടൊക്കെ പിടിച്ച് കിടക്കുന്നു, വലിയ വ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എങ്കിലും കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം, ചുമ്മാ മരത്തിൻ്റെ വണ്ടൊക്കെ കയറി ഇരുന്നിട്ട്. നമുക്കിനി തിരിച്ചങ്ങോട്ട് പോവാം. നല്ല അടിപൊളി ഒരു തേനീച്ചക്കൂട്. ഇളകി കഴിഞ്ഞാൽ പണി വാങ്ങും. മീൻ വറുത്തതും മീൻ കറിയും എല്ലാം ഉണ്ട്. 100 രൂപ. ബാക്കി ഫുഡ് കഴിച്ചവരൊക്കെ പിന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വ്യൂസ് എല്ലാം കണ്ടിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ തിരിച്ചങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് പോയി നോക്കാം ഫുഡും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. നമ്മളപ്പോൾ ബോട്ടിൻ്റെ അടുത്തെത്തി. ബോട്ടിലോട്ട് പോയി കയറാം, ഇനി ഫുഡ് കഴിക്കാം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, വെളിയിലും അകത്തുമൊക്കെ ആയിട്ട്. ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ബോട്ടിൽ കയറി, ബോട്ടപ്പോൾ വീണ്ടും യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ കുട്ടനാട് ഭാഗമാണോ? കുട്ടനാടോ? കുട്ടനാട് ഭാഗത്തോട് പോകാം. ഇതെല്ലാം കുട്ടനാട് ഭാഗം.
യാത്ര അവസാനിക്കാൻ പോവുകയാണ്. നമ്മൾ കയറിയ സ്പോട്ടിലോട്ട് തന്നെ ഇപ്പോൾ കറങ്ങി തിരിഞ്ഞ് എത്താൻ പോവാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ വണ്ടി പാർക്കിങ്ങിൻ്റെ അടുത്ത് തിരിച്ചെത്തി. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും തിരിച്ചിരിക്കുന്നു.